ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എവിടെ എത്തിയിട്ടുള്ളത്? ഒന്നാമത്തെ സ്കന്ധം 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിക്കുന്നുള്ള അധ്യായത്തില് 45-ാമത്തെ ശ്ലോകമാണ് നമ്മൾ എടുക്കാനുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? 2 ശ്ലോകം എടുത്തുള്ളൂ അല്ലെ. നമ്മള് എല്ലാതും എങ്ങനെയാണ് പറഞ്ഞു? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. എല്ലാതും എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണെന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനാണ് ഒക്കെ തീരുമാനിക്കുന്നത്. നമ്മള് എന്തൊക്കെ ആയിട്ട് ബന്ധമുണ്ട് ഒക്കത്തിനും? നമ്മുടെ കർമ്മവും അതുപോലെ തന്നെ ഭഗവാന്റെ ഇച്ഛ, പിന്നെ ഉപജന്മത്തിന്റെ ഫലവും, ഇതൊക്കെ അനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. പക്ഷെ ഭഗവാന്റെ ഇച്ഛ മാറ്റാൻ വരുത്താനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരുടെ കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും പറഞ്ഞു അല്ലെ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ഭക്തന്മാരെ ഭഗവാൻ നിസ്സംശയം സംരക്ഷിക്കും എന്നുള്ളതും ഭഗവാൻ പറഞ്ഞു. എന്തെങ്കിലും ഇതേപോലെ തന്നെ എന്താ പറഞ്ഞത്? പാപപ്രതികരണങ്ങൾ ഉണ്ടായാൽ തന്നെ അതിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ അത് ചെയ്യുന്നുള്ളത്. അത് മാറ്റം വരുത്താൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? നമ്മുടെ പൂർവ്വകർമ്മ ഫലങ്ങൾക്കനുസരിച്ച് വരുത്താനായിട്ട് ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. വേറെ നമുക്ക് ആർക്കും സാധിക്കില്ല എന്നുള്ളത് പറഞ്ഞു. പിന്നെ ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഇത്തരത്തിൽ വികാരങ്ങൾ ഉണ്ടാവുന്നതിനെ കുറിച്ച് പറഞ്ഞു. നമുക്ക് ഈ ദുഃഖവും സന്തോഷവും അതൊക്കെ ഉണ്ടാവുന്നത് എന്തിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത്? മായികമായ സ്നേഹം കാരണമാണെന്ന് പറഞ്ഞു അല്ലെ. നമ്മുടെ മായികമായ സ്നേഹം കാരണം കൊണ്ടാണ് നമുക്ക് എന്തുണ്ടാകുന്നതെന്ന് പറഞ്ഞു? വികാരങ്ങൾ ഉണ്ടാകുന്നതെന്നും പറഞ്ഞു നമ്മള്. പിന്നെന്താ പറഞ്ഞത്? കാർമിക നിയമം അനുസരിച്ച്, കർമ്മത്തിന്റെ നിയമം അനുസരിച്ചാണ് ഒരു ജീവാത്മാവിന് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്കും ദേഹാന്തര പ്രാപ്തി ഉണ്ടാകുന്നതും എന്ന് കണ്ടു നമ്മള്. പിന്നെന്താ പറഞ്ഞ? അതുകൊണ്ട് തന്നെ അത് ഭഗവത്ഗീതയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞു. ഒരു ശരീരത്തിൽ അതിനെ വിലപിക്കേണ്ട ആവശ്യമില്ല നമ്മൾ അല്ലെ. അതിൽ നിന്ന് മറ്റേതിലേക്ക് മാറുമ്പോൾ നമ്മൾ വിലപിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഒരു രൂപത്തിൽ നിന്ന് സംഭവിക്കുന്നത് അതെ.
ഒന്നിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് സംഭവിക്കുന്ന നമ്മൾ കാണുന്ന കാര്യം, അതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതില് വിലപിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. ആവശ്യമില്ല. ഇത് തടയാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. ആ ഒരു ശക്തിക്ക് മാത്രം, ഭഗവാന് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് അവിടെ ഇതിന്റെ ആവശ്യമില്ല, മനസ്താപം ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതുവരെയല്ലേ നമ്മൾ നിർത്തിയത്? അതെ. ഇത് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 45 പറഞ്ഞിട്ടുണ്ട്. ആത്മാവിനെ സംബന്ധിച്ച് അജ്ഞത ഹേതുവായുള്ള അങ്ങയുടെ ആകുലത ഉപേക്ഷിക്കുക, അശരണയായ പാവങ്ങൾ അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുന്ന ഇപ്പോൾ ആലോചിക്കുന്നുണ്ടോ? ഇതിന്റെ വിവർത്തനം എടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും നമ്മൾ ചെറുതില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 45. തസ്മാജാഹ്യംകവൈക്ലവ്യം അജ്ഞാനാകൃതമാത്മനഃ കഥം ത്വനാകൃപണ വർത്തേരംസ്തേ ച മാം വിനാ. ചൊല്ലാം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം എന്താ പറഞ്ഞത് ഇവിടെ? അതുകൊണ്ട് തന്നെ ആത്മാവിനെ സംബന്ധിച്ച് അജ്ഞത ഹേതുവായുള്ള അങ്ങയുടെ ആകുലത ഉപേക്ഷിക്കുക. അശരണരായ ആ പാവങ്ങൾ അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് അങ്ങിപ്പോൾ ആലോചിക്കുന്നു. അപ്പൊ അതുകൊണ്ട് എന്ത് വേണ്ട? അജ്ഞത കാരണമാണ് നമ്മൾ എന്താണ് ഈ ആകുലത നമ്മൾ കാണിക്കുന്നത്. ആ ആകുലത ഉപേക്ഷിക്കുക. കാരണം ആ പാവങ്ങൾ അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് അങ്ങിപ്പോൾ ആലോചിക്കുന്നു. അങ്ങിപ്പോ ആലോചിക്കുന്നത് അങ്ങില്ലാതെ എങ്ങനെയാണ് ഇവര് ജീവിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അജ്ഞത കാരണമാണ്. ആകുലത ഉപേക്ഷിക്കാനാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. നമ്മുടെ ഉറ്റവരും ഉടയവരും അശരരാണെന്നും നമ്മെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും നാം കരുതുന്നുവെങ്കിൽ അത് നമ്മുടെ അജ്ഞത ഹേതുവാക്കലാണ്. ഓരോ ജീവജന്തുവിനും ലോകത്ത് അവരാർജിച്ച നിലയ്ക്കനുസരിച്ച് പരമപുരുഷ ഭഗവാന്റെ ആജ്ഞാനുസൃതമായ എല്ലാവിധ സംരക്ഷണവും അനുവദിക്കുന്നു. അപ്പൊ നമ്മളിവിടെ നമ്മുടെ അജ്ഞത കൊണ്ടാണ് നമ്മൾ എന്ത് ചിന്തിക്കുന്നത്? നമ്മളെ ആശ്രയിച്ചാണ് ഇവിടെ എല്ലാവരും ഇരിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ളവര് ഇരിക്കുന്നത് നമ്മളെ ആശ്രയിച്ചാണെന്ന് നമ്മൾ കരുതുന്നത് നമ്മുടെ അജ്ഞത കാരണം കൊണ്ടാണ് അത് കരുതുന്നത് എന്നാ പറയുന്നത് ഇവിടെ. ഓരോ ജീവാത്മാവും എങ്ങനെയാണ് ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ആ ഭഗവാന്റെ ആജ്ഞയ്ക്ക് അനുസൃതമായിട്ട് എല്ലാവർക്കും എന്തുണ്ട്? അവരുടെ നിലയ്ക്ക് അനുസരിച്ച് ഓരോരുത്തരും അവർ ആർജിച്ച പൂർവ്വജന്മത്തിൽ ആർജിച്ച കർമ്മത്തിന്റെ ഫലമായിട്ടും അവരുടെ ആ നിലയ്ക്ക് അനുസരിച്ച് അവർക്ക് എല്ലാ വിധത്തിലുള്ള സംരക്ഷണവും ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെ ധാരണ എന്താണ്? നമ്മളെ ആശ്രയിച്ചാണ് ഇവരെല്ലാം ഇരിക്കുന്നതെന്ന് നമ്മൾ കരുതുന്നത് നമ്മുടെ അജ്ഞത കാരണം കൊണ്ടാണ്. ഭഗവാൻ ഭൂതഭൃത്, അതായത് സർവ്വജീവസത്തകൾക്കും സംരക്ഷണം പ്രദാനം ചെയ്യുന്നവൻ എന്ന് വിശേഷിക്കപ്പെടുന്നു. അപ്പൊ എല്ലാവർക്കും സംരക്ഷണം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്, നമ്മളല്ല. നമുക്ക് നമ്മളെ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത നമ്മൾ വിചാരിക്കുന്ന എന്താണ്? നമ്മളാണ് ഇവരെ സംരക്ഷിക്കുന്നത്. പക്ഷെ എല്ലാവരെയും സംരക്ഷിക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. കാരണം നമ്മളും ഇവിടെ എന്തിലാണ്? ബന്ധനത്തിലാണ്. പക്ഷെ നമ്മുടെ ധാരണ എന്താണ്? നമ്മളാണ് അവരെ സംരക്ഷിക്കുന്നതെന്ന്. ഒരുവൻ തന്റെ കടമകൾ മാത്രം നിർവഹിച്ചാൽ മതി. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടു? നമ്മൾ ആരെയും സംരക്ഷകനല്ല ആവേണ്ടത്. നമുക്ക് പറഞ്ഞിരിക്കുന്ന കടമകൾ നിർവഹിക്കാൻ മാത്രമേ നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. കാരണം പരമപുരുഷ ഭഗവാനല്ലാതെ മറ്റാർക്കും മറ്റൊരാൾക്ക് സംരക്ഷണം നൽകാനാവില്ല. ഇനി വരുന്ന ശ്ലോകങ്ങളിൽ അത് കൂടുതൽ വ്യക്തമായി വിശദീകരിക്കുന്നു. അപ്പോ ഭഗവാന് മാത്രമേ എല്ലാവർക്കും സംരക്ഷണം നൽകാൻ സാധിക്കുള്ളൂ. നമുക്ക് ആർക്കും അത് സാധിക്കില്ല. കാരണം നമുക്ക് സ്വയം സംരക്ഷിക്കാൻ പോലും നമുക്ക് സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ മറ്റൊരാൾക്ക് സംരക്ഷണം നൽകുക? നമ്മൾ എല്ലാവരും എങ്ങനെയാണ് ഇവിടെ? ബന്ധനത്തിൽ തന്നെയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 46. കാലകർമ്മഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ കഥമന്യാസ്തു ഗോപായ സർപ്പഗ്രസ്തോത്യഥാ പരം. കാലകർമ്മഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ കഥമന്യാസ്തു ഗോപായ സർപ്പഗ്രസ്തോ യഥാ പരം. ചൊല്ലാം.
ഹരേ കൃഷ്ണ. കാലകർമ്മഗുണാധീ കർമ്മഗുണാധീനോ ദേഹോയം ദേഹോയം പാഞ്ചഭൗതികഃ ജിജ്ഞാസു ഗോപായേ പരമോ സതോപായേ കാലകർമ്മഗുണാധീനോ ദേഹോയം പാഞ്ചഭൗതികഃ ഭൗതികഃ ഗോപായേ ഗ്രസ്തോ യഥാപരം പരം കർമ്മഗുണാധീനോ ദേഹോയം പഞ്ചഭൗതികന്യാസ്തു ഗോപായേ സത്വഗ്രസ്തോ യഥാ പരം. ഹരേ കൃഷ്ണ. കാല ശാശ്വതമായ കാലം, കർമ്മം, ഗുണ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ, അധീന നിയന്ത്രണത്തിന് കീഴിൽ, ദേഹ ഭൗതിക ശരീരവും മനസ്സും, അയം ഈ പാഞ്ചഭൗതിക പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ, കഥം എങ്ങനെ, അന്യാൻ മറ്റുള്ളവർ, തു എന്നാൽ, ഗോപായ സംരക്ഷണം നൽകുക, സർപ്പഗ്രസ്ത സർപ്പദംശനമേറ്റൊരുവൻ, യഥ അത്രത്തോളം, പരം മറ്റുള്ളവർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പഞ്ചഭൂതാത്മകമായി ഭൗതിക ശരീരം മുമ്പേ തന്നെ ശാശ്വതമായ കാലത്തിന്റെയും കർമ്മത്തിന്റെയും പ്രകൃതിയുടെ ഗുണങ്ങളുടെയും നിയന്ത്രണത്തിൽ കീഴിലാണ്. പിന്നെ എങ്ങനെയാണ് മുമ്പ് തന്നെ പാമ്പിൻ വായിൽ അകപ്പെട്ട അതിനെ മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിയുക? ഇവിടെ പറയുന്നത് എന്താണ്? ഈ ശരീരം, നമ്മൾ ഈ ശരീരത്തിൽ നിന്നുകൊണ്ടാണല്ലോ നമ്മൾ മറ്റുള്ളവരെ സംരക്ഷിക്കാനായിട്ട് പോകുന്നത്. ആ ശരീരം തന്നെ എങ്ങനെയാണ് പറയുന്നത്? കാലത്തിന്റെയും കർമ്മത്തിന്റെയും പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെയും നിയന്ത്രണത്തിലാണ്. നമ്മുടെ ശരീരം കാലത്തിന്റെയും കർമ്മത്തിന്റെയും ത്രിഗുണങ്ങളുടെയും നിയന്ത്രണത്തിലാണ്. അപ്പൊ നമ്മള് എങ്ങനെയാണ്? മുമ്പേ തന്നെ നമ്മൾ എങ്ങനെയാണ്? പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആ പാമ്പിന്റെ വായിൽ അകപ്പെട്ട നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകാൻ സാധിക്കുന്നത്? അവ സ്വയം രക്ഷപ്പെടാൻ സാധിക്കാത്ത നമ്മള് മറ്റുള്ളവരെ എങ്ങനെയാ സഹായിക്കാന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രചരണങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ലോക പ്രസ്ഥാനങ്ങളാൽ ആർക്കും ഒരു പ്രയോജനവും ചെയ്യാനാകില്ല. കാരണം ജീവസത്തുകൾ ഉന്നത ശക്തിയാൽ നിയന്ത്രിതരാണ്. ശാശ്വതമായ കാലത്താലും വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളുടെ ശാസനത്തിനു വിധേയമായ പ്രവർത്തനങ്ങളാലും പ്രതിനിധാനം ചെയ്യപ്പെടുന്ന ഭൗതിക പ്രകൃതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിന് കീഴിലാണ് ഒരു ബദ്ധ ജീവാത്മാവ്. സത്വ, രജസ്, തമസ് എന്നിങ്ങനെ ത്രിവിധ ഭൗതിക ഗുണങ്ങളുണ്ട്. ഇവിടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക പ്രചരണങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ലോക പ്രസ്ഥാനങ്ങളാൽ ആർക്കും ഒരു പ്രയോജനം ചെയ്യാനില്ല. അതുകൊണ്ടൊന്നും ഒരാൾക്കൊരു പ്രയോജനം ചെയ്യാനില്ല. കാരണം ജീവസത്തുകൾ ഉന്നത ശക്തിയാൽ നിയന്ത്രിതരാണ്. അപ്പൊ ജീവാത്മാക്കൾ എങ്ങനെയാണ്? ഉന്നതമായ ഒരു ശക്തിയാണ് അവരെ നിയന്ത്രിക്കുന്നത്. ശാശ്വതമായ കാലത്താലും വ്യത്യസ്ത പ്രകൃതി ഗുണങ്ങളുടെ ശാസനത്തിന് വിധേയമായി പ്രവർത്തനങ്ങളാലും പ്രതിനിധാനം ചെയ്യപ്പെടുന്ന പ്രകൃതിയുടെ പൂർണ്ണ നിയന്ത്രണത്തിന് കീഴിലാണ് ജീവാത്മാവ്. അപ്പൊ ഈ ജീവാത്മാക്കളെല്ലാം എങ്ങനെയാണ്? കാലത്തിന്റെയും പ്രകൃതിയുടെയും നിയന്ത്രണത്തിലാണ്, കർമ്മത്തിന്റെയും നിയന്ത്രണത്തിലാണ് ജീവാത്മാവ്. സത്വ, രജസ്, തമസ് എന്നിങ്ങനെ ത്രിവിധ ഭൗതിക ഗുണങ്ങളുണ്ട്. അപ്പൊ 3 തരത്തിലുള്ള ഭൗതിക ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്. ഓരോ ഗുണത്തിലും അധിഷ്ഠിതനല്ലാത്ത പക്ഷം വസ്തുക്കളെ അതേപടി കാണുക സാധ്യമല്ല. ഏതെങ്കിലും ഒരു ഗുണത്തിൽ ഒരാൾ സത്വഗുണത്തിൽ അധിഷ്ഠിതനല്ലാത്ത പക്ഷം, അപ്പൊ സത്വഗുണത്തിലാണ് അധിഷ്ഠിതനായെങ്കിലാണ് വസ്തുതകളെ അതേപടി കാണാനായിട്ട് സാധിക്കുന്നത്. വസ്തുതകളെ അതേപടി കാണണമെങ്കിൽ നമ്മൾ ഏതിലായിരിക്കണം? സത്വഗുണത്തിലായിരിക്കണം. രജോ ഗുണ പ്രധാനക്കാർക്കും തമോ ഗുണ പ്രധാനക്കാർക്കും കാര്യങ്ങളെ അതേപടി കാണുവാൻ കഴിയില്ല. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്കാണ് അതേപടി കാണാൻ സാധിക്കുന്നത്. രജോ ഗുണത്തിലും തമോ ഗുണത്തിലുള്ളവർക്കാണെങ്കിലോ കാര്യങ്ങൾ അതേപടി കാണാനായിട്ട് കഴിയില്ല. ആകയാൽ രജസ്, തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിക്ക് തന്റെ പ്രവർത്തനങ്ങളെ നേരായ പാതയിൽ നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ രജസ്, തമസ് ഗുണത്തിലുള്ളവർക്ക് തന്റെ പ്രവർത്തനങ്ങളെ നേരായ പാതയിലേക്ക് നയിക്കാനായിട്ട് സാധിക്കില്ല. സത്വഗുണത്തിലുള്ളവനെ മാത്രമേ ഒരു പരിധി വരെയെങ്കിലും തന്റെ പ്രവർത്തികളെ നേർവഴിക്ക് നയിക്കാൻ കഴിയൂ. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഒരു പരിധി വരെയെങ്കിലും, അപ്പോഴും അത് പൂർണ്ണമല്ല, ഒരു പരിധി വരെയെങ്കിലും തന്റെ പ്രവർത്തികളെ നേർവഴിക്ക് നയിക്കാൻ സത്വഗുണത്തിലുള്ളവർക്കാണ് സാധിക്കുന്നത്. ഭൂരിപക്ഷം മനുഷ്യരും രജസ്, തമോ ഗുണികളാകിയാൽ അവരുടെ ആസൂത്രണങ്ങളും പദ്ധതികളും മറ്റുള്ളവർക്ക് യാതൊരു നന്മയും ചെയ്യുകയില്ല. പക്ഷെ നമുക്കറിയാം, ഈ മനുഷ്യരിൽ ഭൂരിപക്ഷം പേരും എങ്ങനെയുള്ളവരാണ്? തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഉള്ളവരാണ്. അപ്പൊ അവരുടെ ആസൂത്രണ പദ്ധതികളൊന്നും മറ്റുള്ളവർക്ക് യാതൊരു നന്മയും ചെയ്യുന്നതല്ല.
പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതമായി ശാശ്വതമായ കാലമുണ്ട്. മാത്രമല്ല ഈ ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള വേറൊരു കാര്യം എന്താണ്? കാലം. ശാശ്വതമായിട്ടുള്ള ആ കാലം ഉണ്ട്. ഭൗതിക ലോകത്തിലെ എല്ലാറ്റിനെയും രൂപാന്തരപ്പെടുത്തുന്നതിനാൽ അതിനെ കാലം എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ എല്ലാത്തിനെയും രൂപാന്തരപ്പെടുത്തുന്ന എന്താണ്? കാലം. അതുകൊണ്ടാണ് അതിനെ കാലം എന്ന് വിളിക്കുന്നതും. താൽക്കാലികമായി പ്രയോജനകരമാകും വിധം എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ പോലും ആ നല്ല പദ്ധതി സമയത്തിന്റെ പ്രവാഹത്തിൽ നിരാശമായി തീരുന്നത് കാലം കാട്ടിത്തരും. അപ്പൊ നമ്മളിപ്പോ നമുക്ക് താൽക്കാലികമായിട്ടെങ്കിലും പ്രയോജനകരമാകുന്ന വിധത്തില് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ആ പദ്ധതി നല്ലൊരു പദ്ധതിയാണെങ്കിൽ അതെന്താണ്? സമയത്തിന്റെ പ്രവാഹത്തിൽ അത് നിരാശയായിട്ട് തീരുന്നത് അതെന്താണ്? അത് ഒരു ഫലമില്ലാതെ കാണുന്നത് നമുക്ക് എങ്ങനെ കാണിത്തരും? കാലത്തിലൂടെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. കാലസർപ്പം അഥവാ എപ്പോഴും മാരകമായി ദംശിക്കുന്ന മൂർഖം പാമ്പിനോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്ന ശാശ്വതമായ കാലത്തെ ഒഴിവാക്കുകയാണ് ചെയ്യാൻ സാധ്യമായ ഒരേ ഒരു കാര്യം. അപ്പൊ ഈ കാലസർപ്പത്തെ അല്ലെങ്കിൽ എപ്പോഴും മാരകമായി ദംശിക്കുന്ന ആ മൂർഖം പാമ്പിനോടാണ് അതിനെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ആ ശാശ്വതമായ കാലത്തെ ഒഴിവാക്കിയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം. മൂർഖദംശനമേറ്റ ഒരാളെ രക്ഷിക്കുക അസാധ്യമാണ്. മൂർഖ സമാനമായ കാലത്തിന്റെ പിടിയിൽ നിന്നും അഥവാ അതിന്റെ സമന്വയമായുള്ള പ്രകൃതി ഗുണങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ള ഉത്തമ ഉപായം ഭഗവത്ഗീത 14-ാം അധ്യായം 25-ാം ശ്ലോകത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ ഭക്തിയോഗമാകുന്നു. ഇവിടെ നമുക്ക് എന്താ പറഞ്ഞത്? കാലത്തിൽ നിന്ന് കടക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് പറയുന്നത്. താൽക്കാലികമായിട്ട് പ്രയോജനകരമാകുന്ന വിധം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ പോലും ആ കാലത്തിന്റെ പ്രവാഹത്തിൽ, സമയത്തിന്റെ പ്രവാഹത്തിൽ നമുക്കത് നിഷ്ഫലമായിട്ട് നമുക്കത് കാട്ടിത്തരും കാലത്തിലൂടെ. കാലസർപ്പം പിന്നെ പറഞ്ഞത് എന്തിനോടാ പറയുന്നത്? താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് മൂർഖം പാമ്പിനോട്, മാരകമായി ദംശിക്കുന്ന മൂർഖം പാമ്പിനോടാണ് കാലത്തെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ശാശ്വതമായ കാലത്തെ ഒഴിവാക്കുകയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം. കാരണം മൂർഖം പാമ്പിന്റെ ദംശനം ഏറ്റുകഴിഞ്ഞ് അയാളെ രക്ഷിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ളൊരു വഴി എന്താണ്? ഭക്തിയോഗമാണ് അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരേ ഒരു മാർഗം. ഭഗവത്ഗീതയില് പറയുന്നുണ്ട് അല്ലെ? നമുക്കറിയാം ഏതൊരു സാഹചര്യത്തിലും നമ്മളോട് എന്താ പറഞ്ഞത്? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കാണ് എന്ത് സാധിക്കുക? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുക. അതാണ് 14-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ലോകോപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെ പരമപരിപൂർണമായ പദ്ധതി ഏവരെയും ലോകത്തുടനീളം ഭക്തിയോഗം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ വ്യാപൃതരാക്കുകയാകുന്നു. എന്തെന്നാൽ അതിനു മാത്രമേ മായയുടെ നിയന്ത്രണത്തിൽ നിന്നും അഥവാ മുകളിൽ വിവരിച്ചതുപോലെ കാലം, കർമ്മം, ഗുണങ്ങൾ എന്നിവയാൽ പ്രതിനിധീകരിക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ കീഴിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഭഗവത്ഗീത 14:26 സുനിശ്ചിതമായി ഇത് സ്ഥിരീകരിക്കുന്നു. കൂടെ പറയുന്നത് എന്താണ്? നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇതിൽ നിന്ന് മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ കീഴിലേക്ക് വരാന്നുള്ളത്. ഭക്തിയോഗം പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ ഭക്തിയോഗം പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. കാരണം എങ്കിൽ മാത്രമാണ് നമുക്ക് എന്തിൽ നിന്നും മറികടക്കണം? കാലം, കർമ്മം, ഗുണം. ഇതിനെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീതയിൽ 14-ാം അധ്യായം 26-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഏതൊരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് വേണം? പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനം ചെയ്യുമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിന് കീഴിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതെന്തായാലും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അതിൽ നിന്ന് മറികടക്കണം. മാംസയോപിപ്പിച്ചാരണ ഭക്തിയോഗേന സേവയ സമഗുണാൻ സമതീതേതാൻ അല്ലെ പറഞ്ഞ ശ്ലോകം പറയുന്നത്. അതായത് നമ്മൾ എന്തൊരു സാഹചര്യത്തിലും പിഴയ്ക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നും മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 47. അഹസ്ഥാനി സഹസ്ഥാനാം സഹസ്ഥാന അപധാനി ച ദുഷ്പതാം ഫൽഗുനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. അഹസ്ഥാനി സഹസ്ഥാനാം അപധാനി ച ദുഷ്പതാം ഫൽഗുനി തത്ര മഹതാം ജീവോ ജീവസ്യ ജീവനം. ചൊല്ലാം.
സഹസ്രാണി സഹസ്രാണി ജീവസ്യ ജീവനം അനിസഹസ്രാനാമപദാനി ചതുഷ്പദാം ജീവോ ജീവസ്യ ജീവനം അഹസ്താനി ഹസ്തരഹിതരായവർ, സഹസ്താനം കരങ്ങളുള്ളവരുടെ, അപദാനി പാദശൂന്യർ, ചതുഷ്പദ 4 കാലുള്ളവർ, 4 കാലുകളുള്ളവർ, ഫൽഗുനി ദുർബലൻ, തത്ര അവിടെ, മഹത്ത ശക്തരായവരുടെ, ജീവ ജീവസത്ത, ജീവസ്യ ജീവസത്തയുടെ, ജീവനം ഉപജീവനം. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. കരങ്ങളില്ലാത്തവ കരങ്ങളുള്ളവയ്ക്കും പാദശൂന്യങ്ങളായവ ചതുഷ്പാദങ്ങൾക്കും ഇരയാകുന്നു. ദുർബലർ കരുത്തരുടെ ഉപജീവനമാകുന്നു. ഒരു ജീവി മറ്റൊന്നിന് ആഹാരമാകുന്നുവെന്നതാണ് സാമാന്യ നിയമം. ഇവിടെ എന്താ പറയുന്നത്? കരങ്ങളില്ലാത്തത് കരങ്ങളുള്ളവയ്ക്കും പാദശൂന്യങ്ങളായത് പാദങ്ങളുള്ളവയ്ക്കും ഇരയാകുന്നു. അപ്പൊ ഓരോരുത്തർക്ക് എന്താവാണ്? ഇരയാകാണ് ചെയ്യുന്നത്. ദുർബലർ കരുത്തന്മാരുടെ ഉപജീവനമാകും. ദുർബലര് കരുത്തരുടെ ഉപജീവനമാകുന്നു. ഒരു ജീവി മറ്റൊന്നിന് ആഹാരമാകുന്നു എന്നതാണ് എന്ത്? സാമാന്യമായ നിയമം പറയുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ പരമേച്ഛയനുസരിച്ചുള്ള ക്രമനിബിഡമായൊരു ഉപജീവന നിയമമുണ്ട്. എന്തൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാലും അതിൽ നിന്ന് രക്ഷ നേടാൻ ആർക്കും സാധ്യമല്ല. പരമപുരുഷന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി ഭൗതിക ലോകത്തിലേക്ക് ആഗതരായ ജീവാത്മാക്കൾ ഭഗവാന്റെ നിയുക്ത പ്രതിനിധിയായ മായാശക്തിയെ എന്ന് വിശേഷിക്കപ്പെടുന്ന പരമശക്തിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. മാത്രമല്ല ഈ ദൈവികമായ പ്രത്താത്മാക്കളെ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാകുന്നു. അതിലൊന്ന് ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. ദുർബലൻ കരുത്തന്റെ ഉപജീവനമാകുന്നു. കൂടുതൽ ബലിഷ്ഠനായ ഒരുവന്റെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ തക്കവിധം കരുത്തരല്ല ആരും. മാത്രമല്ല ഭഗവാന്റെ പരമേച്ഛയനുസരിച്ച് ദുർബലർ, ശക്തർ, അതിശക്തർ എന്നിങ്ങനെ ക്രമനിബിഡമായ വിഭാഗങ്ങളുണ്ട്. മനുഷ്യരുൾപ്പെടെയുള്ള ദുർബലരായ ജീവികളെ ഒരു കടുവ ഭക്ഷണമാക്കുന്നുവെന്നതിൽ വിലപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എന്തെന്നാൽ പരമപുരുഷ ഭഗവാന്റെ നിയമമാണിത്. എന്നാൽ ഉപജീവനത്തിനായി മനുഷ്യൻ മറ്റൊരു ജീവിയെ ആശ്രയിക്കേണ്ടതുണ്ടെന്ന് നിയമം പ്രസ്താവിക്കുന്നുവെങ്കിൽ പോലും സദ്ബുദ്ധിയുടെ ഒരു നിയമമുണ്ട്. കാരണം ശാസ്ത്രങ്ങളിൽ അനുസരിച്ചിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കുവാൻ മനുഷ്യർ ബാധ്യസ്ഥരാണ്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ് ഇവിടെ എന്താ പറയണത്? നിലനിൽപ്പിനായുള്ള പോരാട്ടത്തില് പരമ ഇച്ഛയനുസരിച്ചുള്ള ക്രമനിബിഡമായ ഒരു ഉപജീവന നിയമമുണ്ട്. അപ്പോ നമ്മുടെ എന്തൊക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്തതായാലും അതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് ആർക്കും സാധ്യമല്ല. അപ്പൊ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടത്തില് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, പരമമായ ഇച്ഛയ്ക്കനുസരിച്ച് ക്രമനിബിഡമായിട്ടുള്ള ഒരു ഉപജീവന നിയമമുണ്ട്. അത് നമുക്ക് എന്ത് സാധിക്കില്ല. അതിൽ നിന്ന് രക്ഷ നേടാൻ നമുക്ക് ആർക്കും സാധ്യമില്ല. അപ്പൊ നമ്മൾ എന്തൊക്കെ ആസൂത്രണം ചെയ്താലും അത് നടക്കുന്നത് എങ്ങനെയാണ്? ആ പരമീച്ഛയനുസരിച്ചുള്ളത് ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും ഒക്കെ നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായിട്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് ആഗതരായ ജീവാത്മാക്കളെ ഇവിടെ ആരെ നിയന്ത്രിക്കുകയാണ്? ഇവിടെ മായാശക്തി. ഭഗവാന്റെ തന്നെ ആ മായാശക്തിയുടെ നിയന്ത്രണത്തിലാണ് വരുന്നത്. ഭഗവാന്റെ നിയുക്ത പ്രതിനിധിയായിട്ടുള്ള മായാശക്തിയാണ് നിയന്ത്രിക്കുന്നത്. മാത്രമല്ല ഈ ദൈവികമായ ബദ്ധാത്മാക്കളെ ത്രിവിധ ക്ലേശങ്ങളാൽ പീഡിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ദുഃഖാലയമാണെന്ന് പറഞ്ഞല്ലോ. ഇവിടെ എന്താ നമുക്ക് കിട്ടുന്നത്? പീഡനമാണ് കിട്ടുന്നത്. ത്രിവിധ ക്ലേശങ്ങൾ കൊണ്ട് നമുക്ക് പീഡനം നൽകാണ് ചെയ്യുന്നത്. അതിലൊന്നാണ് എന്ത് ഈ പറഞ്ഞിരിക്കുന്നത്, ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് പലതരത്തിൽ ഇവിടെ പീഡനങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. അപ്പൊ നമ്മള് പീഡിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്? ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള മായാശക്തി ചെയ്യുന്നത്. അതിലൊരെണ്ണാണ് എന്ത് പറയണത്? ദുർബലൻ കരുത്തന്റെ ഉപജീവനമാകുന്നു. ദുർബലൻ എന്താവേണ്ടി വരും? എപ്പോഴും ഒരു കരുത്തന്റെ ഉപജീവനമായിട്ട് മാറേണ്ടി വരും. ആ ബലിഷ്ഠമായ ഒരുവന്റെ കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ തക്ക വിധം കരുത്തരല്ല ആരും തന്നെ. അപ്പൊ ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് ദുർബലർ, ശക്തർ, അതിശക്തർ, അങ്ങനെ 3 വിഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മനുഷ്യരേതിലാ വരുന്നത്? ദുർബലരാ പറഞ്ഞത് അല്ലെ. മനുഷ്യരുൾപ്പെടെയുള്ള ദുർബലരായ ജീവികളെ ഒരു കടുവ ഭക്ഷണമാക്കുന്നതിൽ വിലപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഭഗവാൻ സിസ്റ്റം ആക്കിയിരിക്കുന്നത് തന്നെ അങ്ങനെയാണ്. ദുർബലർ, ശക്തർ, അതിശക്തർ. അപ്പൊ ദുർബലന്മാരെ ആര് കഴിക്കും? കരുത്തുള്ളവര് കഴിക്കും. അപ്പൊ നമ്മളൊരു കടുവ ഭക്ഷണം ആക്കി കഴിഞ്ഞാല് അതിൽ നമ്മൾ വിലപിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഭഗവാന്റെ നിയമം അങ്ങനെയാണ്. എന്നാൽ ഉപജീവനത്തിനായി മനുഷ്യൻ മറ്റൊരു ജീവിയെ ആശ്രയിക്കേണ്ടതുണ്ടെന്ന് നിയമം പ്രസ്താവിക്കുന്നുവെങ്കിൽ പോലും
മനുഷ്യന് വേറൊരു നിയമം കൂടി വരുന്നുണ്ട്. എന്താണ്? സദ്ബുദ്ധിയുടെ ഒരു നിയമം. കാരണം ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന നിയമങ്ങളെ അനുസരിക്കാൻ മനുഷ്യർ ബാധ്യസ്ഥരാണ്. അപ്പൊ മനുഷ്യൻ എന്താണ്? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കാനായിട്ട് മനുഷ്യൻ ബാധ്യസ്ഥരാണ്. മറ്റു ജീവികൾക്ക് ഇത് അസാധ്യമാണ്. മറ്റുള്ള ജീവികൾക്ക് അത് സാധ്യമല്ല. പക്ഷെ മനുഷ്യർ എന്ത് ചെയ്തിരിക്കണം? ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അനുസരിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा പ്രണാമ മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ. പ്രണാമ മാതാജി.